ഹായ് ഹലോ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖന്നെ അൽഹംദുലില്ലാ നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ 2 റെസിപ്പീസാണ്, സ്നാക്സിൻ്റെ റെസിപ്പീസാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, പിന്നെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ നിന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കണ്ട കേട്ടോ. ഈ ഒരു സ്നാക്ക് ഞാൻ കഴിഞ്ഞ റമദാൻ ഏതോ ഒരു വ്ളോഗിൽ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ കാണിച്ചിട്ടുണ്ടെന്നെ. അപ്പോൾ കുറേ ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല കമൻറ്റ് പറഞ്ഞൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ റെസിപ്പി ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിലുണ്ട്. അതിൽ ഞാൻ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു മസാലയാണ് കേട്ടോ, അതിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫില്ലിങ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഫില്ലിങ് കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മയോണീസും 2 ടേബിൾ സ്പൂൺ കച്ചപ്പും കൂടെ ചേർത്തെടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് സമൂസൻ്റെ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രീസറിലുണ്ടായിരുന്നു, അപ്പോൾ തണുപ്പെല്ലാം പോയിട്ട് ഇതാ അതിൽ നിന്ന് ഒന്നെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഷീറ്റിൽ കുറച്ച് വെച്ചെടുക്കട്ടോ, കൂടുതലായി പോവരുത്. കുറച്ച് ഇതുപോലെ വെച്ചെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് മൈദൻ്റെ പേസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ മടക്കിയിട്ട് കറക്റ്റ് ആക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഇനി ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഫില്ലിംഗ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഫ്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത് ചീസ് ഗാർലിക് ബ്രെഡാണ്. ഇതും നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഇതാ കുറച്ച് വെളുത്തുള്ളി വേണം. അപ്പോൾ അതാ ഞാൻ 2 കുടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഒരു 1.5 കുടം ഞാൻ തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഗാർലിക് ചീസ് ബ്രെഡ് ഉണ്ടാക്കാൻ ഇതുപോലത്തെ ലോങ് ബ്രെഡാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ബ്രെഡ് വെച്ചിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ, മാത്രം നമ്മൾ പിസ്സ ഹട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇതേപോലെ ആയിരിക്കും. ഇത് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഭാഗത്തേക്ക് ചെരിച്ചിട്ട് ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെതാ ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പേസ്റ്റ് ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ നമ്മൾ നേരത്തെ ഗാർലിക് തൊലിച്ച് വെച്ചിനല്ലോ, അത് നല്ലോണം കഴുകിയിട്ട് ഇതാ ഞാൻ ചോപ്പറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 കുടം ഉണ്ടാവും കേട്ടോ വെളുത്തുള്ളി. ഇനിയിപ്പം മല്ലിയില ഒരു കൈപ്പിടി നിറച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചോപ്പറിൽ ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലോണം ചോപ്പറിൽ തന്നെ ചോപ്പ് ചെയ്തെടുക്കട്ടെ. ഇനിയിപ്പോൾ ചോപ്പർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുനുകുനാ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടരുത് കേട്ടോ, ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ബട്ടറാണ്. ഒരു 4 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറും തന്നെ ഫ്രിഡ്ജിലായിരുന്നു, ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 4 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അത് ചേർത്തെടുത്തിട്ട് ഇതുപോലെ നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പം കണ്ടില്ല, ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ബട്ടറിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തെടുത്താൽ മതി കേട്ടോ. എൻ്റെ ബട്ടറിൽ ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇത് കുക്കിംഗ് റേഞ്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഓവൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ കുക്കിംഗ് റേഞ്ചിലാണ് ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് മേലെ തന്നെ വെക്കട്ടാ, വലിയ ചട്ടി ചൂടാക്കിയിട്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ വലിയ ചട്ടി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ചൂടാക്കിയിട്ട് അതിൽ അങ്ങനെ ഇറക്കിയേക്കാം. നമ്മൾ കേക്കെല്ലാം ബേക്ക് ചെയ്യുന്നില്ലേ, അതേപോലെയും ചെയ്തെടുക്കാം. നമ്മൾ കട്ടാക്കി വെച്ച ലോങ് ബ്രെഡ് ഒരു പീസ് എടുത്തിട്ട് നമ്മളെ പേസ്റ്റ് ഉണ്ടല്ലോ, ഗാർലിക്കിൻ്റെ പേസ്റ്റ്, അത് ഇതാ കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എല്ലായിടത്തും ഒരു ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതി കേട്ടോ, 2 ഭാഗത്തും തേച്ച് കൊടുക്കൂല. ഒരു ഭാഗത്ത് മാത്രം ഇതേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ കൂടുതലായി പോവരുത് കേട്ടോ, ഇതേപോലെ കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതേപോലെ തന്നെ എല്ലതും ചെയ്തെടുക്കുക. എല്ലാത്തുമ്മലും ഗാർലിക് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ല, ഈ ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുക്കാൻ മറന്ന കേട്ടോ. ലാസ്റ്റ് എൻ്റെ വരുന്നില്ല, അത് പിന്നെ അങ്ങനെ വെച്ചതാണ്. അതിപ്പോൾ അന്തർക്കം കുന്തർക്കായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത് ഒരു ഷേപ്പ് കിട്ടുന്നില്ല എന്നുള്ളൂ വെക്കുമ്പോൾ. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇതേപോലെ കൈയേറ്റി കുറച്ച് ഇട്ട് കൊടുക്കട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസ് ഇതേപോലെ വെച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ചീസ് ഒന്ന് മെൽറ്റായി വരുന്ന ആ ഒരു ടൈം മതി കേട്ടോ ബേക്ക് ചെയ്യാൻ, പെട്ടെന്നാവും. ഇനിയിപ്പം നമ്മൾ നേരത്തെ സമൂസൻ്റെ ഷീറ്റായിട്ട് ആക്കി വെച്ചില്ല ഒരു സ്നാക്കും, അതിതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു 3 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഓയിൽ ഇതേപോലെ പാനിൽ ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ തീ നല്ലോണം കുറച്ചിട്ട് വെക്കണം കേട്ടോ, നല്ലോണം കുറക്കണം. എന്നിട്ട് ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ പാനിൽ കൊള്ളുന്ന എല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാനിൽ ഇപ്പം കാണുന്നില്ലേ, ഇതേപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മൂടി വെക്കുക, ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ മൂടി വെക്കുക. നേരത്തെ ബേക്ക് ചെയ്യാൻ വെച്ച ഗാർലിക് ചീസ് ബ്രെഡ് ഉണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് കുറച്ചൊന്ന് കരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വേറെ പണിക്ക് നിന്ന്, അതുകൊണ്ട് തന്നെ അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മണം വന്നപ്പോൾ നോക്കിയതാണ്. അപ്പോൾ പെട്ടെന്നാവും കേട്ടോ, ജസ്റ്റ് ഒന്ന് ആ ഒരു ചീസ് മെൽറ്റായി കിട്ടിയാൽ മതി, അപ്പം തന്നെ പെട്ടെന്ന് ആവും. ഇനിയിപ്പോൾ ദാ നമ്മൾ മൂടി വെച്ചില്ല, അതുതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മറിച്ചിട്ട് ചെറിയൊരു ഗോൾഡൻ കളറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാവാൻ കുറച്ച് ടൈം പിടിക്കും, കാര്യം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ടും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുമാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പിടിക്കൂട്ടാ. തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ, കുറച്ച് ക്ഷമയോട് കൂടി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്നാക്സ് ആണ്. പിന്നെ ഓയിലൊന്നും കൂടുതൽ കഴിക്കാത്തവരൊക്കെ ഉണ്ടാവില്ലേ, ഓയിലിൽ പൊരിച്ചതൊന്നും കൂടുതൽ കഴിക്കാത്തവരെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെയും കഴിക്കാം. ഇനിയിപ്പോൾ അത് കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയ ഗോൾഡൻ കളറായി വന്നപ്പം ഞാൻ അടുപ്പത്തു നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് മയോണൈസ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം മയോണൈസിൽ 2 ഭാഗം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. 2 ഭാഗത്തും ഇതേപോലെ മയോണൈസിൽ മുക്കുക, എന്നിട്ട് മല്ലിയിലയിൽ ഇതേപോലെ 2 ഭാഗം മുക്കിയിട്ട് വെച്ചെടുക്കുക. കാണുമ്പോൾ നല്ല രസമല്ലേ, അതേപോലെ തന്നെ കേട്ടോ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്, ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഈ നോമ്പിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഞാൻ അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം മയോണൈസിൽ മുക്കുക, എന്നിട്ട് മല്ലിയിലയിൽ മുക്കുക 2 ഭാഗം. അപ്പോൾ ഇങ്ങനെ ഒട്ടി നിൽക്കും, പുല്ല് മുളച്ച പോലെ ഉണ്ടാവും. പിന്നെ മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്യുക കേട്ടോ, നല്ലോണം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. അങ്ങനെ ദാ എല്ലാം ടേബിളും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീസ് ബ്രെഡിൽ കുറച്ച് മയോണൈസ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ആ കാണുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ടൈം ലേറ്റായി പോയി ഞാൻ എടുക്കാൻ, അതുകൊണ്ട് ഒരു ഭാഗമെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചീസ് ബ്രെഡും അതേപോലെ തന്നെ ഈ ഒരു സ്നാക്സ് കേട്ടോ. അപ്പം തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കണ്ട. അപ്പം ഫാദുവിൻ്റെ ബ്രദറും ബാബിയൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പം അവർ എക്സാം ആയതുകൊണ്ട് കുറേ ആയിപ്പോൾ വന്നിട്ട്. അപ്പോൾ ഇന്നലെ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ. പിന്നെ മിനിയാന്ന് ഉണ്ടാക്കി വെച്ച് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സമൂസ ഉണ്ടാക്കുന്നത് കാണിച്ചില്ലേ, അപ്പം അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു ഫില്ലിങ്. അപ്പം അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അപ്പം അത് വേഗം പുറത്ത് വെച്ച്. പിന്നെ ലോങ് ബ്രെഡും ഉണ്ടായിരുന്നു, അതും വേഗം ഉണ്ടായപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവർക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിന് കേട്ടോ. അച്ചുട്ടിക്കും ഒക്കെ ഗാർലിക് ബ്രെഡെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടെല്ലാം. പിന്നെ മെയിൻ ആയിട്ടുള്ളത് മൈലാഞ്ചി ഇടലല്ലേ. അങ്ങനെ ബാബിൻ്റെ മോളാണ് കേട്ടോ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നിട്ടുള്ളത്. അങ്ങനെ 2 കയ്യിലും മൈലാഞ്ചി എല്ലാം ഇട്ട് തന്ന് ബാബിയും മൈലാഞ്ചി വെച്ച്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ലുഡോ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഗെയിം കളിച്ച്. പിന്നെ ആണുങ്ങൾ ഫാദുൻ്റെ ഇച്ചുണ്ടല്ലോ, അവരിരുന്ന് മുണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഗെയിമെല്ലാം കളിച്ചിട്ട് അങ്ങനെ ടൈം പോയി. നല്ലോണം ചോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം നാട്ടിൽ നിന്ന് വിളിപ്പിച്ച മൈലാഞ്ചി ആയിരുന്നു. ഇനിയിപ്പം നോമ്പെല്ലാം പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞ്. അപ്പം നിങ്ങളെ ദുആയിലെല്ലാം നമ്മളെ ഉൾപ്പെടുത്തുക. നമ്മളെ ദുആയിൽ എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം ഇനി ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരെയ്ക്ക് ഓക്കെ ബൈ, താങ്ക് യു.